ഹായ് ഗൈസ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇലക്ട്രിക്കൽ ഫാൻ എങ്ങനെ കേടായാൽ നന്നാക്കാം എന്നതാണ്. സാധാരണ പെട്ടെന്ന് കേടായ ഒരു ഫാനിനെ നമ്മൾ നേരെ കൊണ്ട് റിപ്പയറിങ്ങിന് കൊടുക്കുകയാണ് പതിവ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കുകയാണെങ്കിൽ ചെറിയ കംപ്ലൈൻ്റൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഫാൻ നമ്മൾ ആദ്യം കംപ്ലൈൻ്റ് ആയാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലീഫും കവറും എല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷം അതിൻ്റെ മോട്ടറിൻ്റെ കവറും അഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു സാധനം കാണാൻ പറ്റും. മെക്കാനിക്കൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ക്രൗണും പിനിയനും എന്ന് പറയാൻ പറ്റും. അതായത് സ്ലീപ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും ചില ഫാനുകളിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ആവുന്ന ഒരു മെത്തേഡാണ് ഇതിനകത്തുള്ളത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനെ ഓയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീ ആക്കി എടുക്കുക. ഇതിൽ ഡസ്റ്റ് കയറി ജാമാകുമ്പോൾ നമ്മുടെ മോട്ടറും നന്നായിട്ട് ജാമായിട്ട് കറങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് മാറും. അപ്പോൾ നമ്മൾ ഇത് ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം വൃത്തിയായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മൾ എന്തൊക്കെയാണോ അഴിച്ചത് അതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൽ ഓയിലെല്ലാം കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് മോട്ടറിൻ്റെ ആ ഷാഫ്റ്റ് കറങ്ങുന്നുണ്ടോ എന്നും വ്യക്തമായിട്ട് ചെക്ക് ചെയ്യുക. അതും സ്റ്റക്ക് പാടില്ല. അത് സ്റ്റക്ക് ആവണമെങ്കിൽ അതിൽ നിങ്ങൾ വൃത്തിയായിട്ട് ഓയിൽ കൊടുത്ത് അതിനെയും ലൂസ് ചെയ്യുക. വയർ കണക്ഷനോ കിറ്റോ ഒന്നും അഴിക്കേണ്ട കാര്യം വരുന്നില്ല. നമ്മൾ ആദ്യം മോട്ടറിൻ്റെ ഷാഫ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഈ ക്രൗൺ പിനിയനായിട്ട് വരുന്ന ഈ ട്വിസ്റ്റിൻ്റെ ഈ സെറ്റും ജാമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇനി കവർ പിടിപ്പിക്കാം. ഈ കവറ് സിസ്റ്റം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫ്രണ്ടിലേക്ക് ക്ലിപ്പിംഗ് ടൈപ്പാണ്. ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് കൃത്യം ഹോൾ നോക്കി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിപ്പായിക്കോളും. ഇതായി ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ക്ലിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ മുകളിൽ ട്വിസ്റ്റിന് ഓൺ ഓഫ് ചെയ്യുന്ന ആ ഒരു കുച്ചിയുണ്ട്. അതിനകത്ത് പൊടിയും അതേപോലെ ഈ ഒരു ചാതി വന്നിട്ട് ഓട്ട അടയ്ക്കുന്ന ഒരു സംഭവമുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം കൊട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ നല്ല ഫ്ലെക്സിബിളായിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതിനകത്ത് ഓയിൽ കൊടുക്കണമെങ്കിൽ ഓയിൽ കൊടുക്കുക. അതിന് ശേഷം അത് ഇതുപോലെ നല്ല പ്രസ്സായിട്ട് വെച്ചതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്ത് അത്യാവശ്യം ഒരു മീഡിയം പ്ലാസ്റ്റിക്കാണ്, ഓവറായിട്ട് ടൈറ്റ് ചെയ്താൽ പൊടിക്കും. അത് ഓൺ ഓഫ് കൃത്യമായിട്ട് വർക്കാവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓൺ ഓഫ് വർക്കാവുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ ഈ ഫാൻ ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മെക്കാനിക്കലിൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് ഇരുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയപ്പം അതിനകത്ത് ബെയറിങ്ങും ഇതിൻ്റെ ക്രൗൺ പിനിയനും ജാമായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല. അഥവാ കോയിൽ കത്തിപ്പോയാൽ മാത്രം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് എല്ലാവർക്കും ചെയ്യാം. ആർക്കും ആണെങ്കിൽ ചെയ്യാം. ഇതിന് വലിയ നോളജിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൽ സൂക്ഷിച്ച് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. അതിന് ശേഷം നമുക്ക് ഈ ഫാനിൻ്റെ കവർ പിടിപ്പിക്കാം. കവറിൽ നെട്ട് വൃത്തിയായിട്ട് ത്രെഡ് സ്ലിപ്പാവാണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കവറിൻ്റെ നല്ല വൃത്തിയായിട്ട് ബലത്തിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലീഫ് എടുത്തിട്ട് അതിനെ കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു ഗാഡിയുണ്ട്, അതിൻ്റെ പൊസിഷനിലേക്കും കയറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഈ നെട്ട് ഓപ്പോസിറ്റ് ത്രെഡ് ആയിരിക്കും. അത് ശ്രദ്ധിക്കുക. എല്ലാ ഫാനിൻ്റെയും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും ഇതിൻ്റെ ത്രെഡ്. അത് കൃത്യമായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് കവർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാന് ഒരുവിധം റെഡി ആയിരിക്കുകയാണ്. അതിനുശേഷം നോക്കൂ എന്ത് സ്പീഡിലാണ് നമ്മുടെ ഫാന് വർക്ക് ചെയ്യണമെന്ന്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സ് വീഡിയോസ് ഇനിയും നമുക്ക് ചെയ്യാം. താങ്ക്